അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 6-ാമത്തെ അധ്യായം 12-ാമത്തെ ശ്ലോകം മുതൽ 24-ാമത്തെ ശ്ലോകം വരെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കണം. നാരായണ ഉവാച പശ്യ ഭ്രാതരിമേ വൃക്ഷാ പുഷ്പിതാ പ്രതിഭാന്തി വൈ കോകിലാലാപസംഘുഷ്ട ഭ്രമരാളി വിരാജിത. ശിശിരം ഭീമമാതംഗം ധാരയൻ സ്വഘരൈർനഖൈ വസന്തകേസരീ പ്രാപ്ത പലാശ കുസുമൈർമുനെ. രക്താശോകകരാ തന്വീ ദേവർഷേ കിം ശുകാംഘ്രിക നീലാശോകകചാ ശ്യാമാ വികാസികമലാനന. നീലേന്ദീവരനേത്രാസ ബില്വവൃക്ഷഫലസ്തനീ പ്രോത്ഫുല്ലകുന്ദരദന മഞ്ജരീ കർണശോഭിത. ബന്ധുജീവാധരാ ശുഭ്രാ സിന്ധുവാരനഘാദ്ഭുത പുംസ്കോകിലസ്വരാ പുണ്യ കദംബവസനാ ശുഭ. ബർഹിവൃന്ദകലാപാച സാരസസ്വനനൂപുരാ വാസന്തീബദ്ധരശന മത്തഹംസഗതിസ്തഥാ. പുത്രജീവാംശുകന്യസ്തരോമരാജിവിരാജിത വസന്തലക്ഷ്മീ സംപ്രാപ്ത ബ്രഹ്മൻ ബദരികാശ്രമേ. അകാലേ കിമയം
പ്രാപ്താ വിസ്മയോയം മമാധുനാ തപോ വിഘ്നകരാനൂനം ദേവർഷേ പരിചിന്തയ ശ്രൂയത്തെ സുരനാരീണാം ഗാനം ധ്യാനവിനാശനം ആവയോസ്തപഭംഗായ കൃതം മഘവതാ കില ഋതുരാടന്യഥാ കാലേ പ്രീതിം സഞ്ജനയേൽ കഥം വിഘ്നോയം വിഹിതോ ഭാതി ഭീതേനാസുരശത്രുണാ വാതാ സുഗന്ധ ശീതാശ്ച സമായാന്തി മനോഹര നാന്യൽ കാരണമസ്തീഹ ശതക്രതുകൃതിം വിനാ ഇതി ബ്രുവതി വിപ്രാഗ്രേ ദേവേ നാരായണേ വിഭൗ സർവേ ദൃഷ്ടിപഥം പ്രാപ്താ മന്മഥപ്രമുഖാസ്തദാ ദദർശ ഭഗവാൻ സർവാൻ നരോ നാരായണസ്തഥാ വിസ്മയാവിഷ്ടമനസൗ ബഭൂവതുരുഭാവപി സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 6-ാമത്തെ അധ്യായം 12-ാമത്തെ ശ്ലോകം മുതൽ 24 കൂടിയുള്ള 13 ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. നാരായണൻ പറഞ്ഞു, വനങ്ങൾ പൂത്തു നിൽക്കുന്നു, കുയിലുകൾ പാടിയിടുന്നു, വണ്ടുകൾ മുരളുന്നു, സോദര കാണുക. വസന്തമാം സിംഹം പ്ലാശിൻ പൂക്കളാകും നഖങ്ങളാൽ ശിശിരമാം ഗജത്തിനെ വധിച്ചെത്തിനാൻ. രക്താശോകം കൈത്തലങ്ങൾ, പ്ലാശാകുന്ന കാലുകളും, നീലോശോകവേണി ചെന്താമരയാം മുഖം, നീലത്താമര കണ്ണുകൾ, കൂവളക്കായ് സ്തനങ്ങളും, കുരുക്കുത്തി മുല്ല പല്ല്, പൂങ്കൂല കർണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഉച്ചമലരിയാം ചുണ്ടും, കരിനൊച്ചി നഖങ്ങളും, പൂങ്കുയിലിൻ നാദം, കദംബത്തിൻ വസനം, മയിലുകൾ ആഭരണം, സാരസനാദം ചിലമ്പ്, പിച്ചകമരഞ്ഞാണം മരയന്ന നട. പൂത്തിലഞ്ഞിരോമങ്ങൾ കദംബ വസ്ത്രത്താൽ മറച്ച്, വസന്തലക്ഷ്മി ഇവിടെ എത്തിനാനിപ്പോൾ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അകാലേ വന്നതെങ്ങിനെ അതാണിപ്പോൾ അത്ഭുതവും,
തപസ്സു മുടക്കാനായി വന്നവൾ തന്നെ. ധ്യാനം മുടക്കുവാനായി ദേവാംഗനകൾ പാടുന്നു. ധ്യാനഭംഗത്തിനായി ശക്രൻ ചെയ്യുന്നിവ താൻ. അകാലത്തിൽ ഋതുരാജനെങ്ങിനെ പ്രീതിയുണ്ടാക്കും. അസൂരാരി ശക്രൻ ചെയ്യും വിഘ്നം താനിത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സുഗന്ധിയാം തണുപ്പുള്ള മന്ദാനിലൻ വീശുന്നുണ്ട്. സുരേന്ദ്രന്റെ പ്രവൃത്തി താൻ സംശയമില്ല. വിപ്രോത്തമൻ വിഭുവായ നാരായണൻ പറയവേ കാമാദിയാം ദേവഗണം അവിടെയെത്തി. നരനാരായണന്മാരോ അവരെയും കണ്ടുവല്ലോ. മുനിമാരോ അത്യധികം വിസ്മയം പൂണ്ടു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, അമ്മേ ശരണം, കാളി ശരണം, ഭദ്രേ ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരോപാസന ഇന്ന് 341 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകം മുതൽ 24 കൂടിയുള്ള ശ്ലോകങ്ങളെ നമ്മൾ വിചാരം ചെയ്യുന്നു. ദേവിയുടെ ആ ധ്യാനം ഒന്ന് ചൊല്ലി നമുക്ക് ആരംഭിക്കാം. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവീ നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. എൻ മൂകാംബികേ. നരനാരായണന്മാര് തപസ് ചെയ്യുന്നതും അവിടേക്ക് വസന്തൻ, അതേപോലെ കാമൻ, രംഭ, തിലോത്തമ തുടങ്ങിയവരൊക്കെ വന്നു. അവിടെ ലോകം മുഴുവൻ കാമാതുരമായിരിക്കണു എന്ന് മനസ്സിലാക്കിയിട്ട്
മാറ്റം വരാത്ത കാലധർമ്മം എന്താണ് ഇങ്ങനെ എന്ന് വിചാരിക്കുകയാണ് നരനാരായണന്മാര്. നാരായണൻ തന്നോടൊപ്പമുള്ള നരനോട് ചോദിക്കുകയാണ്, പശ്യ ഭ്രാതരിമേ വൃക്ഷാ പുഷ്പിത പ്രതിഭാന്തി വൈ കോകിലാലാപസംഘുഷ്ട ഭ്രമരാളി വിരാജിത. ഹേ സഹോദര, നോക്കൂ, ഈ വൃക്ഷങ്ങളൊക്കെ പുഷ്പിച്ച് പ്രതിഭാന്തി വൈ നല്ലോണം ഉല്ലാസത്തോടുകൂടി നിൽക്കുകയാണ്. കോകിലാലാപസംഘുഷ്ട, കുയിലുകളോ വളരെ ഭംഗിയായിട്ട് അതിൻ്റെ മുകളിലിരുന്ന് പാട്ട് പാടുന്നു. വണ്ടിൻ നിര ഭ്രമരാളി വിരാജിത, അതാണെങ്കിൽ ചുറ്റും മുരണ്ടുകൊണ്ട് നടക്കുന്നു. ഈ സമയത്ത് ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്തതാണ് അല്ലേ? ശിശിരം ഭീമമാതംഗം ധാരയൻ സ്വഖരൈർ നഖൈ. നോക്കൂ, വസന്തമാകുന്ന സിംഹം പ്ലാശിൻ പൂക്കളാകുന്ന കൂർത്ത നഖങ്ങൾ കൊണ്ട് വസന്ത കേസരീ പ്രാപ്ത പലാശ കുസുമൈർമുനെ, ശിശിരമാകുന്ന മത്തഗജത്തെ പിളർന്നുകൊണ്ട് വന്നെത്തിയിരിക്കുന്നു. എന്ത് മനോഹരമായിട്ടുള്ള ഉപമയാണ് നോക്കൂ. വസന്തമാകുന്ന സിംഹം, പ്ലാശിൻ പൂക്കള് ഇപ്പോ ഇതാ വിടർന്നു. അത് ഇപ്പോ വിടർന്നിട്ടില്ല, അതുകൊണ്ടാണ് കൂർത്ത നഖങ്ങളാൽ ശിശിരമാകുന്ന മത്തഗജത്തെ അല്ലെ, ആനയെ തോൽപ്പിക്കുക എന്താ, അത് സിംഹമാണ്. അപ്പൊ ശിശിരത്തെ പിളർന്നുകൊണ്ട് ആ മത്തഗജത്തെ പിളർന്ന് വസന്തമാകുന്ന സിംഹം ഇതാ വന്നേക്കുന്നു. നോക്കൂ, രക്താശോകരാ തന്വി ദേവർഷേ കിംശുകാംഘ്രിക. ദേവർഷേ നോക്കൂ, ചുവന്ന അശോകമാകുന്ന കൈത്തലങ്ങളും പ്ലാശാകുന്ന കാലുകളും നീലാശോക കചാശ്യാമ, നീലാശോകം ആയിരിക്കുന്ന ആ കചം എന്ന് വെച്ചാൽ തലമുടി വേണിയും, അതേപോലെ വികാസികമലാനന വികസിച്ച ചെന്താമരയാകുന്ന മുഖവുമുള്ള ആ ശ്യാമസുന്ദരിയെ, സത്യത്തിൽ നീലേന്ദീവര നേത്രാസ, നീലത്താമരകളാണ് അവളുടെ കണ്ണുകൾ, കൂവളക്കായ്കളാണ് സ്തനങ്ങൾ, ബില്ലവൃക്ഷ ഫലസ്തനി, പ്രോത്ഫുല്ല കുന്ദരദന. അപ്പൊ അതേപോലെ തന്നെ കുരുക്കുത്തി മുല്ലപ്പൂക്കളാണ് രതനങ്ങൾ അല്ലെങ്കിൽ ദന്തങ്ങൾ, മുല്ലപ്പൂവിനൊത്ത പല്ലുകൾ എന്ന് പറയുന്നു. മഞ്ജരി കർണശോഭിത, പൂങ്കുലകളാകുന്ന കർണങ്ങൾ ഈ വസന്തത്തിന് അഴകു കൂട്ടുന്നുണ്ട്. അതേപോലെ ബന്ധുജീവാധാധരാശുഭ്ര സിന്ധുവാര നഖാദ്ഭുത പുംസ്കോകില സ്വരാകുണ്യ കദംബ വസനാശുഭ. ഉച്ചമലരിച്ചുണ്ട്, കരിനൊച്ചി നഖങ്ങൾ, പൂങ്കുയിലിന്റെ നാദം, അതേപോലെ തന്നെ കദംബ വസനം. അവൾ ശുഭ്രയാണ്, ശുഭയാണ്, പുണ്യവതിയുമാണ്. പിന്നെ ഈ വസന്തത്തിന്റെ ആഭരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണെങ്കിൽ പറയുകയാണ് ഇവിടെ, മയിലുകളാണ് അവളുടെ ആഭരണങ്ങൾ. ബർഹിവൃന്ദ കലാപാച സാരസസ്വന നൂപുര. പിന്നെയോ സാരസത്തിന്റെ, പണ്ടാരക്കോഴി എന്നൊക്കെ പറയില്ലേ, ആ സാരസം, ചക്രവാകം അല്ലേ, അങ്ങനെ ആ കോഴി പണ്ടാരക്കോഴിയുടെ നാദമാണ് അവളുടെ ചിലമ്പൊലി എന്നാണ്. സ്വനനൂപുര. വാസന്തി ബദ്ധരശന, അതേപോലെ പിച്ചകപ്പൂക്കൾ, വാസന്തിയാണ് ബദ്ധരശന അവളുടെ അരഞ്ഞാണായിട്ട്. പിന്നെയോ മത്തഹംസഗതിസ്തഥ, മതിച്ച അരയന്നങ്ങളുടെ നട, അരയന്ന നട എന്ന് പറയില്ലേ സുന്ദരികൾക്ക്, അങ്ങനെ ആ പറയണു. ഈ അരയന്ന നട, അരയന്നങ്ങളുടെ നടനമാണ് അവൾക്ക് ഉള്ളത്. പുത്രജീവാംശുകന്യസ്ത രോമരാജി വിരാജിത, കദംബവസനത്തിൽ മറച്ച പൂത്തിലഞ്ഞിയാകുന്ന രോമരാജിയോടുകൂടി ഹേ ബ്രഹ്മജ്ഞ, ആ വസന്തലക്ഷ്മി സംപ്രാപ്ത ബ്രഹ്മൻ ബദരികാശ്രമേ. വസന്തലക്ഷ്മി വന്നു, ഇവിടെ ബദരിയാശ്രമത്തില് വന്നിരിക്കുന്നു. ഇത് എന്തുകൊണ്ടാണ്? അകാലേ കിമിയം, അകാലത്ത് എങ്ങനെയാ ഇവള് വന്നത്? കാലത്ത് അവള് വരും, ആ സമയമായി കഴിഞ്ഞാൽ. ഇപ്പൊ അങ്ങനെയല്ല. അപ്പൊ അതാണ് എനിക്കിപ്പോ വിസ്മയം. വിസ്മയോയം മമ അധുന, അധുന എൻ്റെ ഇപ്പോഴത്തെ സംശയം അല്ലെങ്കിൽ വിസ്മയം അതാണ്. ദേവർഷേ ആലോചിക്കൂ. തപോവിഘ്നകരാനൂനം ദേവർഷേ പരിചിന്തയ.
ഇവൾ തപസ് മുടക്കാൻ വന്നതാണ്, ഉറപ്പല്ലേ, തീർച്ചയല്ലേ, ഒന്ന് ആലോചിച്ചു നോക്കൂ എന്ന് പറയാണ്. ശ്രൂയത്തെ സുരനാരീണാം ഗാനം ധ്യാനവിനാശനം ആവയോ സ്തപഭംഗായ കൃതം മഘവതാക്കില. ധ്യാനം മുടക്കുന്ന തരത്തിൽ ഈ സുരസുന്ദരികളുടെ പാട്ട് കേൾക്കുന്നില്ലേ എന്നാണ്. നമ്മുടെ തപശ്ചര്യ മുടക്കാൻ ആവയോ സ്തപഭംഗായ കൃതം ആര് ചെയ്തു? മഘവതാക്കില, തീർച്ചയായും ദേവേന്ദ്രൻ ചെയ്തതാവും. ഋതുരാട് അന്യഥാകാലേ പ്രീതിം സഞ്ചരയൽ കഥം. അല്ലെങ്കിൽ അകാലത്തിൽ രാജന് എങ്ങനെയാണ് പ്രീതി ജനിപ്പിക്കാൻ കഴിയുക? ഋതുരാജനാണ് വസന്തൻ. അപ്പൊ ഭയപ്പെട്ട അസുരശത്രുവായ ദേവേന്ദ്രൻ ചെയ്യുന്ന വിഘ്നമാണ് ഇത്. നമ്മുടെ തപസ് ദേവേന്ദ്രനെ വല്ലാതെ പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ തപസ്സിൽ നിന്ന് മുടക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് എന്ന് എനിക്ക് തോന്നുന്നു. വാതാ സുഗന്ധ ശീതാശ്ച സമായാന്തി മനോഹര. നല്ല സുഗന്ധം നിറഞ്ഞ ശീതളിമയാർന്ന കാറ്റ് വീശുന്നുണ്ട്. മന്ദമാരുതൻ, മനസ്സിനെ മയക്കുന്നതാണ്. നാന്യൽ കാരണമസ്തീഹ ശതക്രതു കൃതിം വിന. ദേവേന്ദ്രൻ ചെയ്ത പ്രവൃത്തിയല്ലാതെ മറ്റൊരു കാരണവും ഇതിൽ കാണുന്നില്ല. ദേവേന്ദ്രന്റെ ആ താല്പര്യമാണ് ഇതിന് പിന്നിൽ. ഇതി ബ്രുവതി വിപ്രാഗ്രേ ദേവേ നാരായണേ വിഭോ സർവേ ദൃഷ്ടിപഥം പ്രാപ്ത മന്മഥ പ്രമുഖാസ്തത. അങ്ങനെ ബ്രാഹ്മണോത്തമരായ വിഭുവായ ആ നരനാരായണന്മാര്, അതിൽ നാരായണൻ ഇങ്ങനെ പറഞ്ഞപ്പോ മന്മഥപ്രമുഖനായിരിക്കുന്ന ദേവഗണങ്ങള്, മന്മഥനോടുകൂടി കാമദേവനോടുകൂടിയുള്ള ദേവന്മാര് അവരുടെ ദൃഷ്ടിപഥത്തിലെത്തി, അവരുടെ മുമ്പിലെത്തി. ദദർശ ഭഗവാൻ സർവാൻ നരോ നാരായണസ്തഥ. നരനാരായണന്മാരെ അവരെല്ലാവരും കണ്ടു. അവരെ കണ്ടപ്പോ രണ്ടുപേരും വിസ്മയാവിഷ്ടരായി മാറി എന്നാണ്. വിസ്മയാവിഷ്ട മനസ്സൗ ബഭൂവതുരു ഭാവവി. രണ്ടുപേരും അത്ഭുതത്തോടുകൂടി ഈ ആളുകളെ മുഴുവൻ കണ്ടു. കാമദേവൻ, വസന്തൻ, രംഭ, തിലോത്തമ അടക്കമുള്ള അവരെയൊക്കെ കാണുന്നു. ആ 24-ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു
അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.